എന്നാ രാഹുൽ വരട്ടെ, എന്നിട്ട് നമുക്ക് കഴിക്കാം. ഓ അതുവരെ ഇതാ വന്നല്ലോ, കീർത്തിയുണ്ട്, വളരെ സന്തോഷം. ഇനി നമുക്ക് സദ്യ കഴിക്കാം. മക്കളെ, നിങ്ങൾ കൃത്യസമയത്ത് വന്നോണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ഇവൻ എന്നെ ഡാൻസ് കളിപ്പിച്ച് കൊന്നിട്ടുണ്ടാവും. സദ്യ കഴിക്കാം, അതിനു മുമ്പ് ഒരു ശിക്ഷ കൊടുക്കാനുണ്ട്. എന്ത് ശിക്ഷ? കാണി കാണേണ്ട സമയത്ത് ഇവൻ മുങ്ങിയില്ലേ, ഇനി അങ്ങനെ ചെയ്യരുത്. സന്തോഷ നിമിഷങ്ങളില് വീട്ടിലെ എല്ലാവരും വേണം, അല്ലെങ്കിൽ പിന്നെ എന്ത് സന്തോഷം. വിട്ടു, ഇനി ഇത് ആവർത്തിക്കരുത്. പിന്നെ നാളെ ആ ദുബായ്ക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും ഇവിടെ വേണം. മുങ്ങോ നീ? നാളെ ദുബായി പോണ സന്തോഷത്തിൽ അവൻ, അതാണ് അവൻ എന്നെ പിടിച്ച് ഡാൻസ് കളിപ്പിക്കുന്നത്. എങ്ങനെ സന്തോഷം വരാതിരിക്കും? പേപ്പേഴ്സ് എല്ലാം റെഡിയായി, ഒരു 6 മാസത്തിനകം കമ്പനി തുടങ്ങിയിരിക്കുന്നു. അതെന്റെ ഒരു ഡ്രീം തന്നെയാണ്, ഈ റോഷൻ എത്രയോ വർഷമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പ്രോജക്റ്റ്, അതാണ് നടക്കാൻ പോകുന്നത്. നാളത്തെ ഈ ദുബായ് യാത്ര എന്റെ ജീവിതം മാറ്റിമറിക്കും, നിങ്ങൾ കണ്ടോ. ഈ പ്രോജക്റ്റ് നടക്കുമെന്നുള്ളൊരു ടെൻഷനിലായിരുന്നു, ചില ടെക്നിക്കൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് രാഹുലിന് അറിയാലോ, അത് നീങ്ങി. പ്രോജക്റ്റ് നടന്നില്ലായിരുന്നെങ്കിൽ ഞാൻ തകർന്നു പോവായിരുന്നു. എത്രയും പെട്ടെന്ന് ദുബായിലെത്തുക, വർക്ക് തുടങ്ങുക, അത് മാത്രമാണ് എന്റെ മനസ്സിലായി.